സമ്മാനങ്ങൾ കിട്ടാൻ ഇനിയും നമ്മുടെ ജീവിതം ബാക്കി. ഈ മാസം നമ്മള് ഓണത്തിനെക്കാട്ടും വലിയ കിട്ടിയ ഓഫേഴ്സ് ആണ് നമ്മളിപ്പോ കൊടുക്കാൻ പോകുന്നത്. നവംബർ മാസം മൊത്തം ഐഫോണിന് നമ്മള് 83 രൂപ പെർ ഡേ, ഒരു 5500 മുതൽ മേടിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. 24 മാസത്തെ സ്കീമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. 999 രൂപയ്ക്ക് നമ്മൾ ഫാൻ കൊടുക്കും. 2,56,990 ഇതിന്റെ MRP വരുന്നത്. അതാണ് നമ്മൾ 79,900 കൊടുക്കുന്നത്. കാരണം വാഷിംഗ് മാത്രമല്ല, നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആയി. ഇത് ഓണാക്കാനല്ല. പ്രിയപ്പെട്ടവരെ നമസ്കാരം. 13.5 കൊല്ലമായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു സന്തത സഹചാരി ഉണ്ട്. അതിന് ഞങ്ങൾ മാറ്റാൻ പോവാണ്. ജഗു ജനിക്കുന്നതിന് മുമ്പ് സരിതിക്ക് അപ്പൊ മുണ്ടലക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ഞാൻ അത് പറഞ്ഞിട്ടുള്ളതാട്ടാ, അറിയാത്തവരുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടി പറയാം. ഞങ്ങളുടെ വീട് പണിയുന്ന സമയത്ത് പ്ലഗ് പോയിന്റ് ഇടുമ്പോ, വാഷിംഗ് മെഷീനുള്ള പ്ലഗ് പോയിന്റ് ജോജു ആ സമയത്ത് ഇടുമ്പോ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു ഇവിടെ വാഷിംഗ് മെഷീനേ വാങ്ങിക്കില്ല, ഈ വീട്ടിലത്തെ വാഷിംഗ് മെഷീനാണ് ഈ നിക്കണേന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പൊ അവൻ പറഞ്ഞു എന്നാലും സാറില്ല അവരെ ഇട്ട് വെക്കാൻ ചേട്ടാ, എന്നിട്ട് വർക്ക് ഏരിയയിൽ അവിടെ ഇട്ട് വെച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ താമസമായിട്ട് 2010 2008 താമസമായിട്ട് 2010 ജൂണിലാണ് ജഗ്ഗു ഉണ്ടാവണേ. ജഗ്ഗു ജനിച്ചിട്ട് പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് ഞാൻ അവനെയും കൊണ്ട് കണ്ണംകുളങ്ങരന്ന് പ്രസവിച്ച് ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞപ്പോ ഞാൻ അലക്കാനായിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങില്ല. ഇവൻ ഉറങ്ങുമ്പോഴല്ലേ പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ ചേട്ടൻ സമ്മതിക്കില്ല. ചേട്ടൻ പുറത്തു പോണ സമയത്ത് അലക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. കാരണം ഞാനിവിടെ മുണ്ടലക്കണ സമയത്ത് എല്ലാവരും രീതിയിൽ കൂടെ പോയിട്ട് ഉണ്ണീനെ അകത്തുനിന്ന് വന്നിട്ട് എടുത്തോണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് 2 ദിവസം നിൽക്കാനായിട്ട് പോയിട്ട് ഞാൻ വരുമ്പോണ്ട് ഇവിടെ വാഷിംഗ് മെഷീൻ എന്നോട് പറഞ്ഞില്ലേ, പോയി വാങ്ങിച്ചു. IFBയുടെ വാഷിംഗ് മെഷീൻ എന്ന് വാങ്ങിച്ചോണെന്ന് വെച്ചാണ്. അത് ഇപ്പൊ 13.5 കൊല്ലം. അതെന്തുകൊണ്ടാന്ന് IFB വാങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛന് വാഷിംഗ് മെഷീന്റെ വർക്കാണ്. അപ്പോ അച്ഛൻ ഇങ്ങനെ വീട്ടില് ആ സമയത്ത് എന്റെ വീട്ടിൽ വാഷിംഗ് മെഷീൻ സെക്കൻഡ് വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു IFBയുടെ തന്നെ. അപ്പോ അച്ഛൻ ഇങ്ങനെ പറയണത് കേട്ടിട്ടുണ്ട്, ചേട്ടനെ നല്ലത് IFBയുടെ ആണ് എന്നുള്ളത്. അതുപോലെ ടോപ്പ് ലോഡിനേക്കാളും നല്ലത് ഫ്രണ്ട് ലോഡാണെന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടാ. നമ്മളിപ്പോ ഇത്രയും കൊല്ലം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പൊ അതിന് ഭയങ്കര സൗണ്ട് വന്നു. സ്പിന്നിങ്ങിന്റെ ടൈമിൽ ഭയങ്കര സൗണ്ട്. എന്താ ബെയറിങ് ഒക്കെ മാറ്റിയാൽ മതിയാവും, വേറെ കുഴപ്പമൊന്നും അതിനില്ല. പക്ഷെ നമ്മൾ അന്ന് വേണൂസിലേക്ക് പോയില്ലേ, നമുക്ക് ഗിഫ്റ്റ് തന്നില്ലേ അവര്, ഫോൺ. അങ്ങനെ തന്നപ്പോ അന്ന് ഞാൻ ഈ വാഷിംഗ് മെഷീന്റെ അവിടെ കുറച്ച് സമയം, ആ വീഡിയോയിൽ കാണാൻ തോന്നുന്നുണ്ട്, വാഷിംഗ് മെഷീന്റെ അവിടെ ഞാൻ കുറച്ച് സമയം ചുറ്റിപ്പറ്റി നിന്നു. മാറ്റായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ അവരോട് അന്ന് അവരോട് സംസാരിച്ചിരുന്നു വാഷിംഗ് മെഷീന്റെ കാര്യം. അപ്പൊ ഇപ്പൊ അത് ഫുള്ളായിട്ട് അത് നിന്നു. ഇപ്പൊ ഒട്ടും വർക്ക് ചെയ്യണില്ല. 2 ദിവസമായിട്ട് വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യണേ ഇല്ല. അപ്പൊ ഇത് കംപ്ലൈന്റ് ആയപ്പോ രാജേഷ് ഇല്ലേ മാനേജര്, അന്ന് നന്നായി സംസാരിച്ചില്ലേ. അപ്പൊ ആൾക്ക് ചേട്ടൻ വിളിച്ചപ്പോ പറഞ്ഞു ആലത്തൂർക്ക് വരണ്ട, ആലത്തൂര് ഷോപ്പ് നമ്മൾ വീഡിയോയിൽ കാണിച്ചതല്ലേ, ചാവക്കാട് ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവരൊരു സമ്മാനമായി. സമ്മാനങ്ങൾ കിട്ടാൻ ഇനിയും നമ്മുടെ ജീവിതം ബാക്കി. ഇന്നാള് ആലത്തൂരിന് കിട്ടിയ സമ്മാനം സരിത സുധാകരന് കൊടുത്തില്ലേ, നോക്കണ്ട. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. നമുക്ക് ആവശ്യമുള്ള സാധനം തന്നെ സമ്മാനമായി കിട്ടാന്ന് പറഞ്ഞാൽ നല്ല കാര്യല്ലേ. അപ്പൊ നമുക്ക് ചാവക്കാടേക്ക് പോവാം. അപ്പൊ നമ്മള് ചാവക്കാട് ഹയാത്ത് ഹോസ്പിറ്റലാണിത്. അതിന്റെ ഓപ്പോസിറ്റ്, ശരിക്കും ഓപ്പോസിറ്റ് ആണ് ഈ കടയുടെ, വേണുസിന്റെ കട. അപ്പൊ സരിത തണല് നോക്കിക്ക, നല്ല വെയിലുണ്ടെന്ന് ഞങ്ങള് കടയിലേക്ക് കയറാൻ പോവാണ്. ഇത് 4 ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കട തുടങ്ങിയിട്ട് 7 കൊല്ലാവും. 10-ാം തീയതി, നവംബർ 10-ാം തീയതി 7 കൊല്ലാവും. അപ്പൊ നമ്മള് കടയിലേക്ക് കയറുന്നു കേട്ടാ. നമസ്കാരം. കുറെ പേരുണ്ട് നമ്മുടെ പരിചയക്കാരാണ് ഇവരെല്ലാവരും. ഷിജിലാണ് ഈ ഷോപ്പിന്റെ മാനേജർ. അതെ, ഞാനാണ് ഷോറൂമിന്റെ മാനേജറാണ്. സാർ വരൂ. ഷിജിന്റെ വീട് എവിടെയാ? എന്റെ വീട് മാറഞ്ചേരി എന്ന് പറയും. നമ്മൾ ഈ സ്ഥാപനത്തിൽ 7 വർഷമായി വർക്ക് ചെയ്യുന്നു. ഈ ഷോറൂം 6ാമത്തെ വാർഷികം വരുന്നത്. അതെ 7 അല്ല 6 ആനിവേഴ്സറി. അവിടെ 6th ആനിവേഴ്സറി എഴുതിയിട്ടുണ്ട്.
അപ്പൊ ഈ കടയിലെ എല്ലാ എന്താണ് 6th ആനിവേഴ്സറി? ഈ നവംബർ 10-ാം തീയതിയാണ് നമ്മള് 6th ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കുന്നത്. അതാണ് നമ്മള് 10ാം തീയതി മതിയായിരുന്നു അല്ലേ? വലിയ ആഘോഷ. പക്ഷെ നമ്മൾ 1-ാം തീയതി മുതൽ തന്നെ നമ്മളിത് സ്റ്റാർട്ടിംഗ് ആണ്. അതുകൊണ്ടാണ് ബോർഡ് ഫ്രണ്ടിൽ വെച്ചുള്ള. ഈ 1-ാം തീയതി മുതൽ നമ്മൾ ഈ മാസം മുഴുവൻ ഈ ആനിവേഴ്സറിയുടെ ഓഫർ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പോവാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഓണത്തിന് ഓഫേഴ്സ് കൊടുക്കുക ശരിക്കും നോർമലി. പക്ഷെ ഈ മാസം നമ്മൾ ഓണത്തിനെക്കാട്ടും വലിയ കിട്ടിയ ഓഫേഴ്സ് ആണ് നമ്മളിപ്പോ കൊടുക്കാൻ പോകുന്നത്. നവംബർ മാസം മൊത്തം. അതെ, നവംബർ മാസം. ഒരു വാഷിംഗ് മെഷീൻ അല്ലേ സാർ? ഏത് വാഷിംഗ് മെഷീനെ മുന്നേ യൂസ് ചെയ്തിരുന്നു പറഞ്ഞത്? നമ്മൾ IFB ആണ്. ഇനി വാങ്ങിക്കണതും IFB തന്നെയാണ് താല്പര്യം. അതെ, എത്ര വർഷമായിട്ട് ഉപയോഗിച്ചോണ്ടിരിക്കുന്ന? അത് 13 വർഷമായി. 13 വർഷമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലേ? നമ്മൾ 13 വർഷമായിട്ട് ഓൾറെഡി വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നല്ലേ പറഞ്ഞത്? IFB തന്നെയാണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞതല്ലേ? പക്ഷെ എൻ്റെലി IFB ഓൾറെഡി ഇപ്പൊ അപ്ഡേഷൻ ആയിരുന്നു. 13 വർഷം ഉപയോഗിച്ചിരുന്ന IFB അല്ല, ഇപ്പോ അവർ അത്രയും അപ്ഡേഷൻ ആയിട്ട് കസ്റ്റമേഴ്സിനും വാഷിംഗ് ക്വാളിറ്റിക്കും അനുസരിച്ചുള്ള വാഷിംഗ് മെഷീൻസ് ആണ് ഇപ്പൊ ഇറക്കിയിട്ടുള്ളത്. 6 കിലോ മുതലാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ 6 kg. അതെ, ഇപ്പോ 6 kg, 6.5, 7, 8 അങ്ങനെ മേലേക്ക് 9 ഒക്കെ എല്ലാ മോഡൽസും ഉണ്ട്. പ്രധാനപ്പെട്ട ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. 3 പേരാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 kg മതി. 2-3 ദിവസം കൂടുമ്പോഴാ വാഷ് ചെയ്യാൻ ഉണ്ടാവുള്ളൂ. അങ്ങനെ 6 kg മതി നമുക്ക്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുമ്പോൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ട് പറയാം നമ്മൾ ഏറ്റവും വാഷിംഗ് ക്വാളിറ്റി ഉള്ളത് ഈ കോളറിനുള്ളിലത്തെ ചളി പോവുക അങ്ങനത്തെ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ തന്നെ യൂസ് ചെയ്യണം. അതേപോലെ നമ്മൾ ഹൈജീനിക് വാഷാണ്. ഹോട്ട് വാഷില് സ്റ്റീം വാഷ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതില് ഇപ്പൊ പണ്ടത്തെ വിഷയനെക്കാട്ടും 2 ഓപ്ഷൻസും 3-4 ഓപ്ഷൻസ് കൂടിയിട്ടുണ്ട്. സ്റ്റീം ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഈ സ്റ്റീം ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ തുണികളിൽ ജെയിംസ് ഉണ്ടായിരിക്കാം, അങ്ങനെ പ്രോബ്ലം ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ജെയിംസ് ഫ്രീ ആയിട്ട് ഇതിൽ 15 മിനിറ്റ് ആദ്യം തന്നെ സ്റ്റീം ചെയ്തിട്ടാണ് വാഷിംഗ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഈ കോവിഡിന് ശേഷം വന്നിട്ടുള്ള അങ്ങനെയാണോ? അതെ, അപ്ഡേഷൻ വന്നതാണ്. അതെ. അപ്പോ അതിനുശേഷം ഈ തുണികൾക്കെല്ലാം സ്റ്റീം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലാസ്റ്റ് സ്പിൻ ചെയ്യുമ്പോൾ അഡീഷണൽ വീണ്ടും കൊടുക്കും. വെള്ളത്തിൽ ജെയിംസ് ഉണ്ടെങ്കിലോ അതും അങ്ങനെ 2 ടൈം പവർ സ്റ്റീം ചെയ്യുന്നുണ്ട്. കംപ്ലൈന്റ് ഒന്നും വരില്ലല്ലോ? ഒരു കംപ്ലൈന്റും വരില്ല. ഈ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റീം ചെയ്യുമ്പോൾ നമ്മൾ പണ്ടത്തെ പോലെ ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മൾ കുഴുങ്ങി തിരുമ്പാന്നൊക്കെ പറഞ്ഞാൽ അതേ ഇത് തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി വാഷിംഗ് ക്വാളിറ്റി കൂടുതൽ കിട്ടുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരു ഓപ്ഷൻ കൂടി വന്നത് ക്രാഡിൽ വാഷ് എന്ന ഓപ്ഷൻ ഉണ്ട്. ശരിക്കും നമ്മൾ വില കൂടിയ ഡ്രസ്സുകളൊക്കെ എന്താ ചെയ്യാറ്, ഇപ്പോൾ ഡ്രൈ ക്ലീൻ കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ക്രാഡിൽ വാഷ് എന്നൊരു ഓപ്ഷൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിന്റെ ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വില കൂടിയ ഡ്രസ്സ് ഇടുമ്പോൾ ഒരു 360 ഡിഗ്രിയിൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ. ഇങ്ങനെ മാത്രം വാഷ് ചെയ്യും. 180 ഡിഗ്രി അതെ, ഫുൾ ഒരു കുറച്ചും കൂടെ കൂടുതൽ പോകും. അത്രേ അവര് ഉദ്ദേശിക്കുന്നത്. ഫുള്ളായിട്ട് കറങ്ങിയിട്ട് അതാണ് ക്രാഡിൽ വാഷ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഓപ്ഷൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മോഡൽ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ക്രാഡിൽ വാഷ്. അതേപോലെ തന്നെ പവർ സ്റ്റീം. ഇതാണ് 2 സ്റ്റീം ഉണ്ട് ഞാൻ പറഞ്ഞത് ഓപ്ഷൻ വരുന്നത്. 6 kg. ഇതാണെങ്കിൽ ശരിക്കും വരുന്നത് 26,590 നമ്മൾ സാധാരണ വെക്കുന്ന റേറ്റ്. ഇപ്പൊ ഓഫർ ആയിട്ട് നമ്മൾ 23,500 ആയിട്ടാണ് റേറ്റ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്പൊ. പിന്നെ ഇതിൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ 4 ഇയർ വാറണ്ടി വേറൊരു ബ്രാൻഡ് ഇപ്പൊ കൊടുക്കുന്നില്ല. 4 ഇയർ വാറണ്ടി, 10 വർഷം അതിന്റെ മോട്ടറിന് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓരോ 6 മാസം കൂടുമ്പോൾ സർവീസും കൊടുക്കുന്നുണ്ട്. മറ്റുള്ള കമ്പനികൾ 1 ഇയർ കഴിഞ്ഞതിന് ശേഷം സർവീസ് ചെയ്യുമ്പോൾ അഡീഷണൽ പേയ്മെന്റ് മേടിക്കും. ഇതിൽ നമുക്ക് 4 വർഷം സർവീസ് ഫ്രീ ആണ്. 6 മാസം കൂടുമ്പോൾ കമ്പനി നമുക്ക് ഫ്രീ ആയിട്ട് വന്ന് ചെക്ക് ചെയ്യും. 6.5. ഇതിലും സ്റ്റീം വാഷും കാര്യങ്ങളൊക്കെ ആയിരുന്നുണ്ട്. അച്ഛന് വർക്ക്ഷോപ്പാണ്. അച്ഛന് വാഷിംഗ് മെഷീന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് IFB മതി എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഈ 13 വർഷം മുന്നേ ഞങ്ങൾ IFB വാങ്ങിയിട്ടുള്ളത്. അത് ഫ്രണ്ട് ലോഡ് തന്നെ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. ഫ്രണ്ട് ലോഡിന്റെ ഡ്രമ്മിന്റെ പണി അച്ഛന്. അത് ശരി. അപ്പൊ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞുതരാൻ കഴിയും. ഇത് ശരിക്കും വരെ 33,990 വില വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതെ, അതിന് 6 kg ആണ്. 6.5. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 1000 RPM ആണ് വരുന്നത്. അതായത് സ്പിൻ ചെയ്യുമ്പോൾ ഒന്നും കൂടി കൂടുതൽ ഉണങ്ങി കിട്ടും. റൊട്ടേറ്റ് പെർ മിനിറ്റ് എന്നാണ് പറയാ. RPM എന്ന് പറയുമ്പോൾ 800 RPM ആണ് വരുന്നത്. 1000 ആണ്. അപ്പൊ ഒന്നുകൂടും അത് കിട്ടും. സ്പിന്നിങ്ങിൽ ഉണക്കം കിട്ടും. അതേപോലെ തന്നെ വാഷിങ്ങിന് ഒരു പൊടി കൂടി കൊടുത്തിട്ടുണ്ട്. കാരണം ഭംഗി പോലെ തന്നെയാണ് 3D വാഷ് എന്നുള്ള ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. മറ്റേ സാധാരണ 2 സൈഡിൽ നിന്നാണ് വെള്ളം വരിക. അഡീഷണൽ ജെറ്റ് സ്പ്രേ പോലെ ഇതിന്റെ അടിയിൽ ഒരു ഓപ്ഷൻ കൂടി വെള്ളം കൂടി വരും. അപ്പൊ നന്നായിട്ട് എന്ത് ചെയ്യും, തുണി ഒന്നുകൂടി വാഷിങ് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് കാണാനും ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രൈസിന് വ്യത്യാസമുണ്ട്. വിലയും കൂടുതലാണ്, ഗുണം കൂടുതലാണ്. 7 kg.
അത് 7 കിലോ ഏകദേശം 1000 RPM തന്നെ വരുന്നത്. ഓപ്ഷൻസ് ഒക്കെ സെയിം തന്നെയാണ്. അതെ, ഏകദേശം വ്യത്യാസമുള്ള 2000 രൂപ വ്യത്യാസമാണ് വരുന്നത്. 8 കിലോ. ഇത് അവരെ ഏറ്റവും ഇപ്പൊ ലേറ്റസ്റ്റ് ഇറങ്ങിയ മോഡലാണത്. ഇതും നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആണ് അവരെ. ഇതിലെന്ന് വെച്ചെങ്കിൽ വാഷിംഗ് മാത്രമല്ല, ഇതിൽ അടിപൊളി മെഷീനാണിത്. ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ലോഡ് മെഷീൻ നമുക്ക് 1 മണിക്കൂർ കൊണ്ട് ഫുൾ വാഷ് ചെയ്ത് കിട്ടും. മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ ലോഡ് കിട്ടില്ല, 1.5 മണിക്കൂർ ടൈം എടുക്കും. ഇത് 1 ഹവേഴ്സിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വൈഫൈ കണക്ട് ആണ്. നമ്മൾ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺ ആക്കാൻ, ഓഫ് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വീട്ടിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് തന്നെ ഓൺ കൊടുക്കാൻ പറ്റും. അതെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൽ ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ റിഫ്രഷ് എന്നുള്ള ഓപ്ഷൻ കൂടെ ഉണ്ട്. നമ്മളിപ്പോ കബോർഡിലൊക്കെ വെച്ച് ഡ്രസ്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലിട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഒന്ന് സ്റ്റീം ചെയ്തിട്ട് നമുക്ക് തരും. അങ്ങനെ അത് കളയാൻ വേണ്ടിട്ട് ഇവരുടെ ഇനി നമുക്ക് ഇതിന് വാഷ് ചെയ്തിട്ട് ഡയറക്റ്റ് ഡ്രസ്സ് ഇട്ട് പോകാൻ പറ്റൂട്ടോ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രണ്ട് ലോഡിന്റെ ഇത് 9 kg ഉണ്ട്. അതെ, വെള്ളിയുണ്ട്. പക്ഷെ ശരിക്കും ഫ്രണ്ട് ലോഡ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള വാഷിംഗ് ശരിക്കും ഇങ്ങനെയാണ് കിടന്ന് ഇറങ്ങുന്നത്. നമ്മൾ വീട്ടില് അലക്കലിൽ നിന്ന് അലക്കുന്ന അതേ എഫക്റ്റ് ആണ് ഇങ്ങനെ കിടന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ വാഷിംഗ് ക്വാളിറ്റി കൊണ്ട് കിട്ടുന്നത്. ഇതിപ്പോ ശരിക്കും 60,990 നമുക്കിപ്പോ ഓഫർ വരുമ്പോൾ ഇത് 51,500 നമുക്ക് കൊടുക്കാൻ പറ്റും. ആ വ്യത്യാസം ഇപ്പൊ ഓഫറിലുണ്ട്. പിന്നെ ഇതിൽ കൂടാതെ നമ്മൾ ഇതിന്റെ കൂടെ ഇതിന്റെ ഡിറ്റർജന്റ് കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഹോളിൽ ഇടാം, വർക്ക് ഏരിയയിലൊന്നും ഇടാൻ തോന്നില്ല, അത്ര ഭംഗിയുണ്ട്. പിന്നെ വേറെ മോഡലുണ്ട് 6.5 തന്നെ. ഇതൊക്കെ തന്നെയാണ്. 6.5 നമ്മൾ നേരത്തെ വൈറ്റ് ആണ് കണ്ട്, അതിന്റെ സിൽവർ. ചിലർ കളർ പറയാറുണ്ട്, വൈറ്റ് വേണ്ട സിൽവർ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 1000 രൂപീസ് അതിൽ വ്യത്യാസം വരും. ഇത് വേറെ മോഡൽ. 1000 രൂപീസ് കൂടുമോ കുറയോ? കുറയും, കൂടും. വൈറ്റിന് കുറയും. ഇത് സാംസങ്. ഇതുവരെയാണ് IFBയുടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. IFBയും LGയും ബോഷും എല്ലാ ബ്രാൻഡും നമ്മൾ ഡയറക്റ്റ് ഡീലേഴ്സ് ആണോ. ഇവിടെ 6ാമത്തെ ആനിവേഴ്സറി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് പ്രമാണിച്ച് ഇവിടെ കുറെ ഓഫറുകളുണ്ട്. അതിലത്തെ ഒരു കാര്യം ഐഫോൺ. ഒരു ഓഫർ എന്താ വെച്ചാൽ ഐഫോണിന് നമ്മൾ 83 രൂപ പെർ ഡേ. ഒരു കസ്റ്റമേഴ്സിന് ആദ്യമേ ഐഫോൺ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം, വലിയൊരു എമൗണ്ട് ആണ് എന്നുള്ളതാണ്. ഫിനാൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ 83 രൂപ പെർ ഡേ നമ്മൾ ഐഫോൺ കൊടുക്കും കസ്റ്റമേഴ്സിന്. അതാണ് നമ്മളെ ദിവസം EMI ആണ് അടക്കേണ്ടത് മാത്രം. അപ്പോൾ ഒരു മാസം 2800 രൂപ വരും. അതാണ് EMI ആയിട്ട് അടയ്ക്കുക. സിബിലുള്ള കസ്റ്റമേഴ്സിന് നമ്മൾ എന്ത് ചെയ്യും, ഇത് 0% ഒന്നും അടയ്ക്കാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫോൺ കൊടുക്കും. ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ തന്നെ കൊടുക്കുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അവർക്ക് മന്ത്ലി അടച്ചു പോവാം. പിന്നെ ഒരു വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 13 എന്നുള്ള 13, 15, 14 എല്ലാ മോഡലും നമുക്ക് അവൈലബിൾ ആണ്. ഉണ്ട്. പക്ഷെ ഏറ്റവും ബേസ് മോഡൽ ആയതാണ് 83. മറ്റാണ് 110 രൂപ, 150 രൂപ. ചെറിയ വേരിയേഷൻ അനുസരിച്ച് മാറ്റങ്ങൾ വരും. അതേപോലെ തന്നെ നമ്മൾ 24 മാസത്തെ സ്കീം. ഇപ്പോ ഈ ടൈപ്പ് മൊബൈലൊക്കെ നമ്മൾ ഈ മോഡലാണിത്. സാംസങ്ങിന്റെ Z Fold Galaxy. ഇതിന് നമുക്ക് 140 അല്ലെങ്കിൽ 135 കോസ്റ്റ് വരുന്ന മോഡൽസ് നമുക്ക് ഒരുമിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. 24 മാസത്തെ സ്കീമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആനിവേഴ്സറി ആയിട്ട് നമ്മൾ അതേപോലെ തന്നെ ഇതിന്റെ കൂടെ ആനിവേഴ്സറി പ്രമാണിച്ച് ഇതിന്റെ കൂടെ ഒക്കെ നമ്മൾ ഹെഡ്സെറ്റ്, ഇതിന്റെ കൂടെ ഒന്നും ഹെഡ്സെറ്റ് വരുന്നില്ല, ചാർജർ വരുന്നില്ല, ഫ്രീ ഫ്രീ ആണ്. അതായത് ഐഫോണിന്റെ തന്നെ ഒറിജിനൽ ചാർജർ ആണെങ്കിൽ സാംസങ്ങിന്റെ ഈ ചാർജർ ഇതിന്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അല്ലാതെ നമ്മൾ ആനിവേഴ്സറി ഒരു ഒന്നും ചെയ്യണില്ല എന്ന് തോന്നരുതല്ലോ. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ ഇത് ഹെഡ്ഫോൺ കൊടുക്കുന്നുണ്ട്, അതുപോലെ ചാർജർ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ, എല്ലാ പർച്ചേസിനും ഐഫോൺ മേടിച്ച കസ്റ്റമേഴ്സ് എല്ലാം ഒരു 5500 മുതൽ മേടിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ചാർജർ ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഹെഡ്സെറ്റ്, വയർലെസ് ഹെഡ്സെറ്റ്, അല്ലെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ നമ്മൾ ഈ ഹെഡ്സെറ്റ്, എല്ലാ ഹെഡ്സെറ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുകൾ നമ്മൾ ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട് പ്രമാണിച്ചിട്ട്.
പിന്നെ ലാപ്ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ അതെ അതെ ലാപ്ടോപ്പിന് മാത്രമല്ല, ലാപ്ടോപ്പിന് നമ്മൾ എന്ത് ചെയ്യും, കീബോർഡ്, മൗസ്, ബാഗ് ഇതൊക്കെ ഫ്രീ ആണ്. അത് വയർലെസ് നോർമൽ അല്ല, വയർലെസ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇത് പ്രമാണിച്ചിട്ട്. 59,900 ഓഫർ റേറ്റ്. നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ സ്ക്രീൻ ഗാർഡ്, പൗച്ച്, അതിന്റെ അഡാപ്റ്റർ നമ്മൾ കൊടുക്കും, എല്ലാം കൊടുക്കും. അടിപൊളി. അപ്പൊ ഫോൺ വാങ്ങിക്കണമെന്നുള്ളവരൊക്കെ വേഗം വന്നോട്ടെ, നവംബർ കഴിയുമ്പോഴത്തേക്ക്. അതെ അതെ, ഇതിപ്പോ എല്ലാ കടകളിലും ഉണ്ടോ ഇതേ ഓഫേഴ്സ് ഉണ്ട്. പ്രൈസിങ് എല്ലാ ഓഫേഴ്സും എല്ലാ കടകളിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റുകൾ ചിലപ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. ആനിവേഴ്സറി ആയിട്ട് 10,000 മുതൽ നമ്മൾ അഡീഷണൽ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം. ചാവക്കാട് കടയിലേക്ക് വേഗം തന്നെ വന്നോളൂ. അതെ അതെ. ഇനി വേറെ ഓഫർ ഉണ്ട് കേട്ടോ, പറയാം. അത് ഓരോന്നിന്റെ അടുത്തെത്തുമ്പോ ഓഫറുകൾ നമുക്ക് പറയാം. എല്ലാ കമ്പനിയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒപ്പോ, വിവോ, റിയൽമി, റെഡ്മി, അതേപോലെ തന്നെ നമ്മളെ നോക്കിയ, പിന്നെ സാംസങ്, ഐഫോൺ എല്ലാ മോഡൽസും നമുക്ക് ചെയ്യാം. ഒരുവിധം എല്ലാ മോഡൽസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. ഇതൊരു പുതിയ ഓഫർ തന്നെയാണ്. അതായത് ബാറ്ററി ഇൻവെർട്ടർ. നമ്മൾ സാധാരണ ഇനിയിപ്പോൾ മഴക്കാലം കൂടുതൽ മഴ പെയ്യുമ്പോൾ കറണ്ട് പോവുക കാര്യങ്ങളൊക്കെ വരുമല്ലോ. മുന്നേ 25-26 രൂപയ്ക്കൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. നമ്മൾ 22,740 എന്നുള്ള വെറും 16,800 നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻവെർട്ടറും ബാറ്ററി അടക്കം രണ്ടും അടക്കം നമ്മൾ കൊടുക്കുന്നത് 16,800 നമുക്കിത് കൊടുക്കാൻ പറ്റും. അതും വി ഗാർഡിന്റെ തന്നെയാണ് കൊടുക്കുന്നത്. അൺനോൺ ബ്രാൻഡിന്റെ അല്ല, ബ്രാൻഡഡ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഫ്രിഡ്ജുകളാണ് നല്ല സൂപ്പർ മോഡൽ. ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡൽസ് വന്നിട്ടുള്ളതാണ്. 3 ഡോറ്. മുന്നേ എന്ന് പറഞ്ഞാൽ 2 ഡോറ് മാത്രമാണ് ഈ സെഗ്മെന്റിൽ ഉണ്ടായിരുന്നത്. അപ്പോ ഇത് നമുക്ക് കാണാം, യൂസ് ചെയ്യണത് ആവശ്യം മാത്രം തുറന്നാൽ മതി. ഇത് ശരിക്കും മുന്നേ ഇത് ഫുള്ള് ഫ്രീസറും ഇത് ഫ്രിഡ്ജും ഉണ്ടായിരുന്നത്. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൺവേർട്ട് ചെയ്യാം. കുറച്ച് ഫ്രീസർ ആവശ്യമുള്ളവർ എന്താ ചെയ്യാം, അപ്പൊ അവർ കൂടുതൽ സാധനങ്ങൾ വെക്കണം തോന്നുമ്പോൾ എന്ത് ചെയ്യാം, ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജായി കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ കൂടുതൽ യൂസ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. മുന്നേ ഫുള്ള് 2 സൈഡ് മാത്രം വന്നിരുന്നത്, അവരെ കുറിച്ച് വന്നു. ശരിക്കും 39,900 മുതൽ ഈ ടൈപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബ്രാൻഡഡ് ഒക്കെ ആകുമ്പോൾ ഒരു 55-56 റേറ്റിലേക്കൊക്കെ വരും. 39,900 മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിലൊരു അഡ്വാൻസ് അതായത് ഇത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം തുറന്നാൽ മതിയല്ലോ. അപ്പൊ കറണ്ട് കൺസപ്ഷൻ അത്രയും സേവ് ചെയ്യാൻ പറ്റും. മറ്റേത് തുറക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, മൊത്തം തുറക്കാണ്. അപ്പൊ കൺസപ്ഷൻ കുറയും ചെയ്യും. പിന്നെ നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഫുൾ കൺവേർട്ട് ചെയ്യാൻ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാനും പറ്റും. പിന്നെ അതിലൊരു പുതിയ ടെക്നോളജിയാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഉള്ളിലുണ്ട് തുറന്നു നോക്കണം. അപ്പോൾ നമുക്ക് അതിന്റെ എയർ പുറത്ത് പോവാണ്, വീണ്ടും കൂളിങ്ങിന്റെ കറണ്ട് കൺസപ്ഷൻ കൂടും. ഇത് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആയി. വെള്ളം ബോട്ടിൽ ഇരിക്കുന്നുണ്ടാ അല്ലെങ്കിൽ എന്തൊക്കെ ഇരിക്കുന്നുള്ളത് തുറക്കാതെ തന്നെ അറിയാൻ പറ്റും. നമുക്ക് ജസ്റ്റ് നോക്ക് ചെയ്താൽ മാത്രം മതി. അതെ. പിന്നെ വെള്ളം നമുക്ക് എന്ത് ചെയ്യാം, UV നാനോ ഉള്ളതാണ്. UV നാനുള്ള UV ഉണ്ട്. പ്യൂരിഫൈ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ആറില്ല. UV ഉപയോഗിച്ച് നമുക്ക് വെള്ളം കിട്ടും, ഐസ് ക്യൂബ്സ് കിട്ടും, വെള്ളം നമുക്ക് കിട്ടും. ഇത് 2 ഡോർ തന്നെയാണ് വരുന്നത്. നമ്മളിത് അതിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം. അതിന് എടുക്കാന്ന് മാത്രമേ. അപ്പൊ നമ്മൾ ഫിൽട്ടർ ചെയ്ത വെള്ളം അപ്പൊ ഇത് കൂളായിട്ട് ഐസ് ക്യൂബ്സ് കിട്ടും. അതുപോലെ സാധാരണ കൂളായിട്ടുള്ള വെള്ളം കിട്ടും. പ്രസ് ചെയ്ത് വെള്ളം വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. ശരിക്കും 2,21,000 അതിന്റെ വില വരുന്നത്. ഇപ്പൊ നമ്മൾ ഓഫറായിട്ട് 1,65,000 കൊടുക്കുന്നുണ്ട്. അയ്യോ, അപ്പോ ഏകദേശം ഒരു 50,000 ഡിസ്കൗണ്ട് അതിനുണ്ട്. പിന്നെ അതിന്റെ ഒരു വേറൊരു ടെക്നോളജി ഉള്ള മോഡൽ നമ്മൾ താഴെ ഫ്രീസർ. ഒരു മേൽഭാഗത്ത് ഇരുന്ന് ഫ്രീസർ ഉണ്ടായിരുന്നത് താഴ്ഭാഗത്ത് താഴത്തേക്ക് മാറ്റി. ശരിക്കും നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പൊ എപ്പോഴും കുനിയണ്ട എന്നാണ് ഇതിനോടുള്ള ഉപയോഗം. മേലെയാണ് ബാക്കിയുള്ള മോഡൽസ് ഒക്കെ മേലെയാണ്. പിന്നെ വേറെ കുറെ എല്ലാ ബ്രാൻഡുകളുടെയും വാഷിംഗ് മെഷീനുകൾ ഇവിടെ ഉണ്ട്. ഈ വെള്ളം ഇത് നമ്മളെ എംഡിക്ക് പ്രത്യേകത ഉണ്ട്. ഹോസ്പിറ്റാലിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ എന്ത് ചെയ്യും, വന്നു കഴിഞ്ഞാല് പ്രൊഡക്റ്റ് എടുത്തോ എടുക്കാതിരിക്കുക രണ്ടാമത്തെ കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യും, ഇത് സെർവ് ചെയ്യും, വെള്ളം കൊടുക്കും, ഫ്രീ ആണ്. അതെ. എല്ലാ മോഡൽസിന്റെയും നമ്മള് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ചെയ്യുന്നുണ്ട്. ഇവിടെ LG, ഹയർ, സാംസങ്, ബോഷ്,
IFB എല്ലാ ബ്രാൻഡ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. സോപ്പ് മുടി ഇടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ലിക്വിഡ് ആണ് ഇപ്പോൾ കൂടുതൽ വരുന്നത്. ആ മേലേക്ക് പിന്നെ മുകളിലേക്ക് പോവാം. നമ്മള് സെക്കൻഡ് ഫ്ലോറിലെത്തി, അല്ല ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇവിടെയൊക്കെ നിറച്ച് സാധാരണ മോഡൽ ഫ്രിഡ്ജുകള് അല്ലേ, സിംഗിൾ ഡോർ ഫ്രിഡ്ജുകള്, ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഹോം തിയേറ്റേഴ്സ്. ഇതിനൊക്കെ എന്താണ് ഇനി വേറെ എന്താണ് ഓഫർ ഉള്ളത്? ഒരു സ്പെഷ്യൽ ഓഫർ അതെ എല്ലാത്തിനും ഓഫർ ഉണ്ട്. വാഷിംഗ് മെഷീന് 7,990 മുതൽ നമ്മൾ വാഷിംഗ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യണത്. 10,990 മുതൽ നമ്മൾ ഫ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതൊന്നും നമ്മൾ ഈ ആഡ് കൊടുക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്യണതല്ല. നമ്മൾ ഇരിക്കുന്ന 9,990 വിൽക്കുന്ന പ്രൊഡക്റ്റ് ബ്രാൻഡഡ് ആയിട്ട് നമ്മൾ 7,990 ആയിട്ട് കുറയ്ക്കുകയാണ്. അല്ലാതെ ഒരിക്കലും നമ്മൾ ഒരു ഓഫർ കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ പർച്ചേസ് ചെയ്യുന്നില്ല. ഏസിന്റെ പ്രത്യേകത പറയുന്നത് എല്ലാ കമ്പനി 16 ബ്രാൻഡ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോ കേരളത്തിൽ ഇത്രയധികം ബ്രാൻഡ്സ് ചെയ്യുന്ന ഒരു ഷോറൂമും ഇല്ല. ഇത്രയും ബ്രാൻഡ്സ് AC ചെയ്യുന്നത് എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു അഡീഷണൽ ഓഫർ ആയിട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 6,000 രൂപ ഫ്ലാറ്റ് ആയിട്ട് എക്സ്ചേഞ്ച് ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫ്ലാറ്റ്, അതായത് ബാക്കിയുള്ളവർ പറയാം 6,000 രൂപ വരെ അല്ലെങ്കിൽ 5,000 രൂപ വരെ, അങ്ങനെയാണ്. 6,000 രൂപ ഫ്ലാറ്റ് ആയിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് അഡീഷണൽ. അതായത് നമ്മളുടെ വീട്ടിലത്തെ പഴയ AC ഉണ്ടെങ്കിലേ ഇപ്പൊ അത്ര വർക്കിംഗ് കണ്ടീഷൻ ഇല്ലാത്ത AC നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാന്ന്. അപ്പൊ 6,000 രൂപ കിഴിവ് കിട്ടും. അതായത് ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തത്, പഴയതായിക്കോട്ടെ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തതായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. സ്പ്ലിറ്റ് AC ആയാൽ മതി, നമ്മളത് 6,000 രൂപ വരെ കൊടുക്കും. 2,000 രൂപ 2,000 രൂപ കിട്ടും. അതെ എല്ലാ ബ്രാൻഡ്സിന്റെയും നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതാണ് അപ്പൊ AC ഓഫർ. അതെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഫാന്റെ കാര്യം പറയുമ്പോ 2,190 രൂപ ഫാൻ നമ്മൾ 990 രൂപ കൊടുക്കുന്നത് ആനിവേഴ്സറി ആയിട്ട്. അതാണ് അഡീഷണൽ ഓഫർ ആണ്. 990 രൂപയ്ക്ക് നമ്മൾ ഫാൻ കൊടുക്കും. തിരിയും ഒരു വാറണ്ടി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ആനിവേഴ്സറി ഓഫർ ആയിട്ട് നമ്മൾ വേറൊരു ഓഫർ കൂടെ വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 3,190 രൂപയുടെ കുക്ക് വെയർ സെറ്റ് നമ്മൾ 1,099 രൂപയ്ക്ക് നമ്മൾ ഇത് സെർവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ബട്ടർഫ്ലൈയുടെ നമുക്ക് അയൺ ബോക്സ് വെറും 499 രൂപയ്ക്കാണ്. 1,000 രൂപയുടെ പ്രൊഡക്റ്റാണ്. 50% ഓഫർ ആയിട്ട് നമ്മൾ അയൺ ബോക്സും കൊടുക്കുന്നുണ്ട്. 1,999 രൂപയ്ക്ക് നമുക്ക് മിക്സി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓഫർ ആയിട്ടാണ്. 3,990 മുതൽ സൗണ്ട് ബാർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആനിവേഴ്സറിയുടെ വേറെ വേറെ ഓഫേഴ്സ് ആണ്. മിനി ഫ്രിഡ്ജ്, അതായത് നമ്മുടെ ബെഡ്റൂം റൂമിലൊക്കെ വെക്കാനുള്ളത് അല്ലേ? അതെ സാധാരണ ഹോട്ടലുകാരൊക്കെ ശരിക്കും ഹോട്ടലുകാരാണ് അത് യൂസ് ചെയ്യുന്നത്. അവിടെ ബെഡ്റൂം ഫ്രിഡ്ജ് എന്നാണ് പറയാ. ചെറിയൊരു യൂസേജ് അവർക്ക് എന്തെങ്കിലും തണുപ്പിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹോട്ടലിലേക്ക് നല്ല എൻക്വയറി, നമ്മളിപ്പോ ഗുരുവായൂരൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലിലേക്ക് ഈ പ്രൊഡക്റ്റ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഡബിൾ ഡോർ സെഗ്മെന്റ് ആണ്. ഇതിലൊക്കെ നമ്മൾ ഒരു 17,900 മുതൽ 16,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ. ചില കസ്റ്റമേഴ്സ് സിംഗിൾ ഡോർ പറ്റില്ല, ഡബിൾ ഡോർ വേണം, വില കുറവ് വേണം, വില കൂടി വേണം, പല കസ്റ്റമേഴ്സ് ആണല്ലോ. അവർക്ക് വേണ്ടി നമ്മൾ 16,900 15,900 മുതലൊക്കെ ഡബിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കമ്പനിയുടെ എല്ലാ മോഡൽസും നമ്മൾ വെക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കൊടുക്കാം. ഏറ്റവും വില കുറവ് തൊട്ട് ഏറ്റവും വില കൂടുതലുള്ളവരുണ്ട്. ഓരോ കസ്റ്റമേഴ്സിന് ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് കൊടുക്കാം, സെർവ് ചെയ്യാൻ കഴിയും. അതും എല്ലാതും EMI പ്രകാരം നമുക്ക് കൊടുക്കാം. ഡിസ്കൗണ്ട് കൊടുക്കാം. ഡിസ്കൗണ്ട് ചെയ്ത റേറ്റിൽ നിന്നാണ് നമ്മൾ EMI ചെയ്യണത്. അല്ലാതെ EMI ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ റേറ്റ് ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഏതാണോ ലാസ്റ്റ് പ്രൈസ് അതിൽ നിന്ന് നമ്മൾ EMI ചെയ്ത് കൊടുക്കും. ഇവിടെയൊക്കെ വാട്ടർ ഫിൽറ്ററുകൾ അതും പല കമ്പനികളുടെയും ഉണ്ടല്ലോ. അതും വുഡ് ആൻഡ് ഹോബ് ഇപ്പൊ എല്ലാവരും മോഡേൺ കിച്ചന്റെ കാലമാണല്ലോ. അപ്പൊ എല്ലാ കമ്പനിയും ഇതുപോലെ പ്യൂർ ഫ്ലെയിം, ഫാബർ, ബോഷ് എല്ലാ കമ്പനിയും നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സിന് ഇഷ്ടത്തിനനുസരിച്ചുള്ള 2 ബർണർ, 3 ബർണർ, 4 ബർണർ, 5 ബർണർ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. കിച്ചണിനനുസരിച്ച് നമുക്ക് ഇതിപ്പോ ഇങ്ങനെ ഇരുന്നാലും എല്ലാതും എടുക്കും. അതിന്റെ സെറ്റ് ചെയ്തിട്ട് എടുത്തു. ഇത് ഓണാക്കാനല്ല,
സെൻസറാണ്. അതായത് ഇതിന് നമ്മള് എന്താ മീൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കയ്യിലൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പൊ തൊട്ട് നിൽക്കണ്ട, ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഓൺ ഓഫ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത് നമ്മള് EMI 994 ചേട്ടൻ 994 രൂപയാണ് ഈ ഫ്രിഡ്ജിന്റെ വില. നമ്മള് മോളിൽ നിന്ന് താഴ്ത്തി വന്നു. അപ്പൊ വാഷിംഗ് മെഷീനിൽ ഒരു തീരുമാനമായി. ആദ്യത്തെ നമ്മൾ എടുക്കണില്ല, ബേസ് മോഡൽ എടുക്കണില്ല. രണ്ടാമത്തെ മോഡലാണ് എടുത്തത്. രണ്ടാമത്തെ ഇതില് 1000 RPM എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇതില് ടൈം വരും, എത്ര സമയം വരും. 3D വാഷ് ഉണ്ട്, 3D വാഷ് ഉണ്ട്, അക്വ എനർജി, പവർ സ്റ്റീം എല്ലാം ഉള്ള മോഡലാണ് എടുത്തത്. നല്ല മോഡലാണ്. പിന്നെ 6.5 മോട്ടറിന് വാറണ്ടി ഉണ്ട്, 10 വർഷം സ്പെയർസിന് വാറണ്ടി ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്, ഫുൾ വാറണ്ടി, മെഷീൻ ഫുൾ വാറണ്ടി 10 വർഷം. പിന്നെ 6 മാസം കൂടുമ്പോ ഫ്രീ സർവീസ് ഉണ്ട്, 4 വർഷം വരെ. 4 വർഷം വരെ കിട്ടും. ഇനി ഇതിലൊരു പറയാനുള്ള ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ കാണാത്തതുകൊണ്ട് നമ്മൾ LED സെഗ്മെന്റ്, LED മാത്രമായിട്ട് നമ്മള് ഒരു സെപ്പറേഷൻ ഉണ്ട്. ഞാനതാ വിചാരിച്ചു ഈ ഷോപ്പില് TV മാത്രം കാണാനില്ല എവിടെയും. അപ്പൊ ഞാൻ ചോദിക്കാൻ വരായിരുന്നു TV എവിടെയാന്ന്. അതെ, TVക്ക് ഇവിടെ എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്, കാണാം. നമ്മള് വാങ്ങിക്കണ്ട, എന്നാലും കാണാലോ. അപ്പൊ ഈ വശത്തുള്ള ഓരോരുത്തരും ഓരോ ഷോപ്പുകള് ഒഴിയണവരെ നിങ്ങൾ ചേർക്കാണല്ലേ. ഒരു കസ്റ്റമേഴ്സ് വന്നാൽ വേറെ ഒരു മൈൻഡും ഉണ്ടായിരിക്കില്ല. LED മാത്രം ചിന്തിച്ചിട്ട് ഇതിനുള്ളിൽ നിൽക്കാം. നമുക്ക് സാധാരണ 32 മുതൽ 43, 65, 55, 50 എല്ലാ റേഞ്ചിലും ഉണ്ട്. അട്രാക്റ്റീവ് ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പൊ ഇത് 75 ഇഞ്ചാണ്. 75 ഇഞ്ച് TV ആണ് ഒരു കസ്റ്റമേഴ്സിന് 79,990 നമുക്കിത് കൊടുക്കാൻ പറ്റും. ശരിക്കും ഇതിന്റെ വില വരുന്നത് 75 സ്പെഷ്യൽ റേറ്റ് ആണ്. 2,56,990 ഇതിന്റെ MRP വരുന്നത്. അതാണ് നമ്മൾ 79,900 കൊടുക്കുന്നത് വിത്ത് ഒരു TCL സൗണ്ട് ബാർ. അത് അടക്കമാണ് ഞാൻ പറയുന്നത്. 15,990 സൗണ്ട് ബാർ അടക്കം ഈ സ്കീം നമ്മളിപ്പോ റൺ ചെയ്തിട്ടുണ്ട്. ഇത് ആനിവേഴ്സറി ഓഫർ തന്നെയാണ്. ആനിവേഴ്സറി നമ്മളെ ഈ വേൾഡ് കപ്പ് ആയിട്ട് ഇട്ടുണ്ടായിരുന്നാണത്. അപ്പൊ വേൾഡ് കപ്പിന് ആൾക്കാർ കളി കാണാൻ വേണ്ടി കുറച്ച് വലുതാക്കി കാണാലോ. അതെ, 75 ഇഞ്ച്. ഈ 75 നമുക്ക് ഇവിടെ കാണുമ്പോൾ കുറച്ച് ചെറുപോലെ തോന്നും. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാൽ നമുക്ക് ഭയങ്കര വലിപ്പം തോന്നും, ഫീൽ ചെയ്യും. ഇതൊരു ഗംഭീര ഓഫറാണ്. 75 ഇഞ്ചിന്റെ TVയും സൗണ്ട് ബാർ അടക്കം 79,000 രൂപയ്ക്ക് കിട്ടും. അതിലും EMI വേണമെങ്കിൽ കിട്ടും അല്ലേ? അതെ, എല്ലാവരും EMI നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്രാൻഡഡ് TV തന്നെ സ്റ്റാർട്ടിങ് നമ്മൾ 6,990 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു TV കസ്റ്റമേഴ്സിന് വേണം, ഞാൻ പറഞ്ഞതുപോലെ ബ്രാൻഡഡ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. 6,990 മുതൽ നമ്മൾ TV സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ വലിപ്പം എത്രയല്ല സ്റ്റാർട്ട് ചെയ്യാ? 24 ഇഞ്ച് ഇപ്പൊ ഇല്ല, അപ്പൊ 32 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ, അപ്പൊ ഈ 32 ഇഞ്ചിന്റെ TVക്ക് 6,990 നമുക്ക് കൊടുക്കാം. അത് ഞാൻ പറയുന്നത് നമ്മൾ ഈ ഓഫ് ഇടാൻ വേണ്ടി TV ഇറക്കിയിട്ടില്ല, നമ്മൾ റൺ ചെയ്യുന്ന TVക്കാണ് റേറ്റ് കുറച്ചുള്ളത്. അതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ ഓഫറുകൾ വരുമ്പോ ആളുകൾ പറയും അവരുടെ ഷോപ്പ്, അവരുടെ സാധനങ്ങൾ അവര് വില കൂട്ടിയിടും, എന്നിട്ട് അവർ തന്നെ കുറച്ചു അവന് വേണ്ടിട്ട് എന്നും കാണാത്ത ഒരു മോഡൽ വരും. അതൊന്നും ഇല്ലാത്തതൊന്നുമില്ല. ഇത് നമ്മൾ റൺ ചെയ്തോണ്ട് ഈ 3 വർഷമായിട്ട് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലൊക്കെയാണ് നമ്മൾ അതേ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഇപ്പൊ ഒരു സാംസങ്ങിന്റെ ഒരു TV വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വേണൂസ് അല്ലെങ്കിൽ ഏത് ഷോപ്പുകാരെ അത് വിൽക്കണ അവരെല്ലാം MRP റേറ്റ് തീരുമാനിക്കുക. അത് ആ സാംസങ് കമ്പനിന്ന് വരുമ്പോ അതിൽ MRP വന്നിട്ടുണ്ടാവും. ഇവര് കൂട്ടിയിട്ടിട്ട് കുറയ്ക്കാൻ ഇവർക്ക് പറ്റില്ല. MRP അവരാണ് ഇടാ. അല്ലേ? അതെ, 100% അങ്ങനെ തന്നെ. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ റേറ്റ് കുറച്ച്, അതായത് ഇവരുടെ ലാഭത്തിൽ നിന്ന് ഇവര് കുറച്ചിട്ട് അത് ഓരോ സീസൺ അനുസരിച്ച് നമ്മൾ കൊടുക്കും. ആനിവേഴ്സറി ആകുമ്പോൾ നമ്മളത് കസ്റ്റമേഴ്സിന് വ്യത്യസ്ത ഫീൽ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റിനെക്കാട്ടും കുറച്ചിട്ട് നമ്മൾ കൊടുക്കും. എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറും പറച്ചിൽ മാത്രമായില്ലേ. നമ്മളുടെ വാഷിംഗ് മെഷീൻ ഇവരുടെ 6ാം വാർഷികത്തിന്റെ സമയത്തേക്ക് തന്നെ കേടായി. അത് കാരണം നമുക്ക് ഈ സമയത്തേക്ക് വരാൻ പറ്റി, ഈ വീഡിയോ എടുക്കാൻ പറ്റി. അപ്പൊ ഇത്രയും കാര്യങ്ങള്, ഇത്രയും ഓഫറുകൾ ഇവർ വെച്ചിട്ടുള്ളത് കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. അപ്പൊ ഈ വശത്തുള്ള എല്ലാവരും
ചാവക്കാട് വരാൻ എളുപ്പമുള്ളവര് ഒക്കെ ചാവക്കാട് വന്നിട്ട് ഈ ഓഫറുകളൊക്കെ പ്രയോജനപ്പെടുത്താട്ടാ. ഞങ്ങൾ ഇനി പോവാൻ നോക്കാണ്. ഹയാത്ത് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആണ് വേണൂസിന്റെ ഈ കട, ചാവക്കാട് ഷോറൂം. പോകാൻ വരട്ടെ. നമുക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഗിഫ്റ്റും ഉണ്ട്. ആ ഗിഫ്റ്റും കൂടെ നിങ്ങൾക്ക് തന്നിട്ടാണ് നമ്മൾ കൊണ്ടുപോകുക. എല്ലാ പ്രൊഡക്റ്റിനും കൂടെ ഒരു ഗിഫ്റ്റും നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും എന്ത് പർച്ചേസ് ചെയ്താലും അഡീഷണൽ നമ്മളാകെ anniversary ആകെ ഒരു ഗിഫ്റ്റും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, വളരെ സന്തോഷം. ശരി. അപ്പൊ മധുരത്തിന്റെ കൂടെ അതിമധുരം പറഞ്ഞ പോലെ അതേപോലെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നു പറയുന്നത് വെറുതെ അല്ല. എല്ലാവരും കസ്റ്റമേഴ്സും ഗിഫ്റ്റ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രീ ഡെലിവറിയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ വീട്ടിൽ സേഫായി നമ്മൾ എത്തിച്ചിരിക്കും. കമ്പനി ഡെമോ കാര്യങ്ങൾ, ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം കിലോമീറ്റർ ചുറ്റളവിലാണ്. അത് കേരളം മൊത്തം ഫ്രീ ഡെലിവറി ആണോ? ശരിക്കും നമ്മൾ 20 കിലോമീറ്റേഴ്സ് ആണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഇപ്പോൾ എല്ലാ ഷോറൂമും നമ്മളെ ഏരിയയിൽ ആയതുകൊണ്ട് നമ്മൾ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും. ഒരുവിധം ഏരിയസ് ഒക്കെ നമ്മൾ കവർ ചെയ്യും കേട്ടാ. അപ്പൊ ഫസ്റ്റ് ഇത് കൊണ്ടുവന്നിട്ട് ഈ വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നിട്ട് ഇടാനായിട്ട് ഞാൻ 3 പാന്റ് മുഷിച്ച് വെച്ചിട്ടുണ്ട്, 4 ടീഷർട്ട് മുഷിച്ച് വെച്ചിട്ടുണ്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട്. മറ്റത് നിർത്തിയില്ല, സ്റ്റോപ്പായി. എന്താ ഡെഡിക്കേഷൻ നോക്കിയല്ലേ. അതെ അതെ, ഞങ്ങളിനി പോട്ടെ. വെയിറ്റ് വെച്ചിട്ട് കാണാം. താങ്ക് യു വെരി മച്ച്. ശരി. നമ്മൾ ഇന്നലെ വാഷിംഗ് മെഷീൻ പറഞ്ഞ ഇതുണ്ടായിരുന്നല്ലോ, വാങ്ങിച്ചല്ലോ. പക്ഷെ ഇന്ന് കാലത്താണ് അവർ കൊണ്ടുവരുന്നത്. ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ്, അതിൻ്റെ ഇടയിൽ നിന്ന് വരുന്നത് കേട്ടാ. അപ്പൊ ഞാൻ ആൾക്ക് വഴി അറിയില്ല. അപ്പൊ പടി വരുന്ന് പോയിട്ട് വരാം. അവരെ വണ്ടി വരുന്നുണ്ട്. കാമറി പിന്നീട് കുറച്ചും വരുന്നുണ്ട്. ലോഡ് ചെയ്യാൻ പോവാ തുണികൾ. ക്ലോസ് ചെയ്തു. മിക്സഡ് മതില്ലേ? ഡോർ ലോക്കായ സൗണ്ടാണ് കേട്ടല്ലേ? ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. വർക്കിംഗ് കഴിഞ്ഞിട്ട് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ആരെങ്കിലും ഇവിടെ വന്നിട്ട് ഓഫ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ കൈ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഓഫ് ആയി പോകുന്ന അറിയാം. അപ്പൊ പകുതിയിൽ വെച്ചിട്ട് അങ്ങനെ ആവുകയാണെങ്കിൽ നമുക്ക് ചൈൽഡ് ലോക്ക്, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചൈൽഡ് ലോക്ക് കൊടുത്തിട്ട് വെക്കാന്ന് പറയാം. ചൈൽഡ് ലോക്ക് അറിയാലോ, അല്ല 2 ലോക്കാണ്. സ്റ്റീം 3 സെക്കൻഡ് പ്രസ് ചെയ്യും. ഫസ്റ്റ് ഞാൻ എൻ്റെ പാൻറ്റും ബനീനും ഇട്ടിട്ടാണ് തുടങ്ങുന്നത്, ഉദ്ഘടിച്ചു കൊടുത്തത്. അപ്പോൾ വാഷിംഗ് മെഷീൻ കിട്ടിയത് വളരെ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. നന്ദി, നമസ്കാരം.